ഹായ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൂന്തൽ നിറച്ച റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. ഇത് ഞാൻ എടുത്തിട്ടുള്ളത് 5 കൂന്തലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഒരു മിക്സിൻ്റെ ജാർ എടുത്ത് അതിലോട്ടേക്ക് 1 കപ്പ് ചെറിയരി ഇട്ട് കൊടുക്കണം. ഞാൻ തനിമ അരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അരി നിങ്ങൾക്ക് എടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണം എരിവിന്. ഒരു പീസ് ഇഞ്ചി 3 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് നന്നായി അരച്ചെടുത്ത് വരാം. നമ്മൾക്ക് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിന് കൂന്തലിലേക്കെല്ലാം നിറച്ച് കൊടുക്കണം. ഫുള്ളായി നിറച്ച് കൊടുക്കാൻ നിൽക്കണ്ട, പകുതി നിറച്ച് കൊടുത്താൽ മതി. വെന്ത് വരുന്ന സമയത്ത് പുറത്തേക്ക് ചാടാൻ സാധ്യതയുണ്ട് ഫുള്ളായി നിറച്ച് കൊടുത്തെങ്കിൽ. എല്ലാവരും കൂന്തലിൻ്റെ പകുതി നിറച്ച് കൊടുത്താൽ മതി. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ വീഡിയോ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം. അതിനോടൊപ്പമുള്ള ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ എല്ലാം നിറച്ചെടുത്തിട്ടുണ്ട്. ഇതിനൊരു ടൂത്ത് പിക്ക് കൊണ്ട് വായി അടച്ച് കൊടുക്കണം. ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം അടച്ചെടുക്കുക. ഇതിനെ നമുക്കിനെ ആവിക്ക് വെച്ച് വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് ആവിക്ക് വെച്ച് വേവിച്ചെടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് മസാല റെഡിയാക്കണം. 1 സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് എടുക്കണം. ഒരു 1/4 ടീസ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ കൂന്തലെല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. കൂന്തലിനെ ഒക്കെ നല്ല ഫ്രൈ ചെയ്തെടുക്കണം. ഒരു സൈഡ് നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
നല്ല ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കൂന്തലൊക്കെ. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഞാനത് വേറെ പ്ലേറ്റിലോട്ടേക്ക് മാറ്റിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. സോസിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ നിങ്ങൾക്കിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കണം. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. സോസിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.